ഇവിടെ ഭയങ്കര മഴയാണ്. 2 ദിവസമായിട്ട് ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീഡിയോസ് ഇപ്പോൾ ഈ ആഴ്ചയിൽ വർക്കിന് പോകാനും പറ്റിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വർക്കിൻ്റെ ഞാൻ ഇട്ടൊരു വീഡിയോയിൽ ബാലൻസ് വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്ത് ഇപ്പോൾ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ആഴ്ചയിൽ വീഡിയോ ചെയ്യാമെന്ന് പറയാം. വേറെ ഒന്നുമില്ല. നിലവിൽ ഇനിയിപ്പോൾ അടുത്ത നെക്സ്റ്റ് വീക്ക് തിങ്കളാഴ്ച തുടങ്ങി വർക്ക് സ്റ്റാർട്ട് ചെയ്താലാണ് പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിലവിലിപ്പോൾ ആ വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു പോവാം. ഓക്കെ. ഇനി എവിടെയാണ് വർക്ക്?